പ്രതിഭട്ടാ എനിക്ക് ആ വരവ് ഇഷ്ടപ്പെട്ടു. നമ്മുടെ രാജമാണിക്യം എങ്ങനെ വരുന്നു അതുപോലെ വന്നു. അതെ, ആ ലെവലിൽപ്പെട്ട വരവാണ് പ്രതിഭട്ട മാസ് എൻട്രി. ഈ ഇവരുടെ മുഖത്തും നമ്മുടെ പ്രേക്ഷകരായിട്ടിരിക്കുന്ന ആൾക്കാരുടെ മുഖത്തും ഒക്കെ ഞാൻ പെട്ടെന്ന് കാണുന്ന ഒരു എക്സ്പ്രഷൻ എന്താണെന്നറിയോ, ഈ പോലീസുകാർക്ക് എന്താ ഈ വീട്ടിൽ കാര്യം. അതായത് 123 സിനിമകളിൽ പിന്നണി ഗാനങ്ങൾ ആലപിച്ച, അത് എല്ലാവർക്കും അറിയാം, തൊമ്മനം മക്കളും കഥ പറയുമ്പോൾ ഇപ്പോൾ പറഞ്ഞ രാജമാണിക്കും ഉൾപ്പെടെ ഒരുപാട് സിനിമകളിൽ പിന്നണി ഗാനങ്ങൾ ആലപിച്ചിട്ടൊരു ഗായകൻ ഫൺസ് അപ്പോൺ എ ടൈം എന്ന് പറയുന്ന ഒരു ഹാസ്യ പരിപാടിയിൽ വരേണ്ട ആവശ്യകത എന്തെന്നുള്ളത് പലരും ആലോചിക്കുന്നുണ്ട്. അപ്പോൾ ഈ രാജമാണിക്കും പറഞ്ഞോട്ട് ഞാൻ പറയാം, അവിടെ സൈമൺ നാടാർ ഒന്ന് അന്വേഷിച്ച് പോകുന്നുണ്ട് ഇയാളുടെ ഭൂതകാലത്തിനെ പറ്റി. അപ്പം പറയുന്നുണ്ട്, ഡയമണ്ട് കച്ചവടക്കാർക്കിടയിൽ ഇയാൾ ഡയമണ്ട് രാജ, പോത്ത് കച്ചവടക്കാർക്കിടയിൽ ബെല്ല രാജ എന്ന് പറഞ്ഞ പോലെ, പാരടിക്കാർക്കിടയിൽ ഇയാൾ പാരടി രാജ, പിന്നണി ഗായകർക്കിടയിൽ ഇയാൾ പിന്നണി രാജ, കോമഡിക്കാർക്കിടയിൽ പുള്ളി കോമഡി രാജ. അതുപോലെ ഓഡിയോ കാസറ്റുകൾ, ഓണത്തിന് സിനിമ ഇറങ്ങുന്നത് പോലെ കേരള സംസ്ഥാനത്തിൽ ഓഡിയോ കാസറ്റുകൾ ഇറങ്ങുന്ന കാലത്ത് ഇവിടെയുള്ള കോമഡി ഓഡിയോ കാസറ്റുകളുടെ ആ മേഖലയിൽ നിങ്ങളൊക്കെ കേട്ടിട്ടുള്ള ഒരുപാട് ഹിറ്റ് പാരഡി ഗാനങ്ങൾ പാടിയ, ഭക്തി ഗാനങ്ങൾ പാടിയ, സിനിമ പാട്ടുകൾ പാടിയിട്ടുള്ള ഒരാളാണ് ഒരു പാവം വ്യത്യസ്തനായൊരു വാർവറാ ബാലനെ സത്യത്തിൽ പലരും തിരിച്ചറിഞ്ഞില്ല, പക്ഷെ ഞങ്ങൾ തിരിച്ചറിയുന്നു. വലിയ സന്തോഷം പ്രദീപേട്ട ഇവിടെ വന്നതിനകത്ത്. താങ്ക് യു. പ്രദീപേട്ടൻ്റെ ഒരു തുടക്കം മിമിക്രി ആർട്ടിസ്റ്റ് ആയിട്ടായിരുന്നു, പാട്ടുകാരനായിട്ടായിരുന്നു, എന്തായിട്ടായിരുന്നു പ്രദീപേട്ടൻ്റെ തുടക്കം? ഞാൻ ആക്ച്വലി ഞാൻ തുടങ്ങുന്നത് ഞാനൊരു ഗാനമേളപ്പാട്ടുകാരനായിട്ടാണ്. അതിനുശേഷം കൊച്ചിൻ മിമി എന്ന് പറയുന്ന ഒരു പാരഡി റൈറ്ററെ ഞാൻ കണ്ട് മുട്ടുകയാണ്. ആദ്യം മാർക്കോസിയറിൻ്റെ ഒരു 10 പാട്ടുകളുടെ ട്രാക്ക് പാടാൻ വേണ്ടി ഞാൻ അന്ന് ഹരിശ്രീ സ്റ്റുഡിയോ ഉണ്ടായിരുന്ന സമയത്ത് അവിടെ ചെന്നപ്പോഴാണ് ഈ അദ്ദേഹം എന്നെ കാണുന്നതും എൻ്റെ ശബ്ദം പാരഡിക്ക് പറ്റിയ ശബ്ദമാണെന്ന് വിചാരിക്കുന്നതാണെന്ന് തോന്നുന്നു. അത്തരം പാട്ടുകൾ പാടിയത് കൊണ്ട് ശരിക്കും പറഞ്ഞാൽ എനിക്ക് വ്യത്യസ്തനാം ഒരു ബാർബറാം ബാലനൊക്കെ പാടുമ്പോൾ ഒട്ടും പ്രയാസം തോന്നിയില്ല. കാരണം എന്നോട് എം ജയചന്ദ്രൻ സാറ് പറഞ്ഞു, ഈ പാട്ടിൽ കുറേ അധികം ആളുകൾ വരുന്നുണ്ട്, ക്യാരക്ടേഴ്സ് വരുന്നുണ്ട്. അവരെയൊക്കെ മനസ്സിൽ കണ്ടുകൊണ്ട് ഞാൻ ഇടയ്ക്കിടയ്ക്കിടയ്ക്കൊക്കെ എൻ്റെ ശബ്ദം വേരി ചെയ്യുന്നുണ്ട്. ആ വേരിയേഷൻ ശരിക്കും പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിൻ്റെ വേരിയേഷനായിട്ട് മാറിയെന്നുള്ളത് തന്നെ. പ്രതിയുടെ പാട്ടിൻ്റെ ഏറ്റവും വലിയ ഗുണങ്ങൾ എന്ന് പറഞ്ഞാൽ, ഇപ്പം നമ്മൾ ഒരു വീട് പ്രവാസി ഇവിടെ വന്നിട്ട് വീട് പണിയാൻ ലോണിനായിട്ട് കഷ്ടപ്പെടുമ്പോഴും അയാളുടെ കഷ്ടപ്പാടൊക്കെ എന്താണെന്ന് നമുക്ക് ആ പാട്ടിലൂടെ തന്നെ ഒരു ചിത്രീകരണത്തിലൂടെ പാട്ടല്ലേ. പിന്നെ വീട് പണിയുവാൻ ലോണിനായി വീട് പണിയുവാൻ ലോണിനായി ബാങ്കിൽ കടത്തിൽ കുടുങ്ങി ഞാൻ കെട്ടുതാലി പോലും പണയത്തിലായി കഷ്ടകാലം പണിതിട്ടും പണി തീരാത്തൊരു എനിക്കതല്ല. 10 നോട്ടിലെ അനുപല്ലവി തുടങ്ങുകൊടുക്കാം. 10 അതായത് ഒക്ടോബർ 2 ഭാരതമാകെ അവധി കൊടുക്കുന്നു. അന്ന് വിദ്യാർത്ഥികളോ കഥയറിയാതെ പുല്ലു പറിക്കുന്നു, ടീച്ചേഴ്സ് കണ്ടു ചിരിക്കും. പത്തിൻ്റെ നോട്ടിലും 100 നോട്ടിലും ഗാന്ധിജി ചിരിക്കുന്നു. ആ കരുണാമയനാ രാഷ്ട്രപിതാവ് പലതും സഹിക്കുന്നു. എത്ര കാസറ്റിൽ പാടിയിട്ടുണ്ടാവും പ്രതിഭട്ട? ഏകദേശം ഒരു 4500 പാരഡി പാടിയിട്ടുണ്ടാവും. ഗിന്നസ് റെക്കോർഡാന്ന് തോന്നുന്നു. നമ്മൾ ആരെങ്കിലും കൊടുക്കണം. ഇത് വേറെ രാജ്യങ്ങളിലൊക്കെ ഇത്രമാത്രം ഇത് പ്രചാരത്തിൽ വന്നിട്ടുണ്ടോ എന്നറിയില്ല. സ്റ്റെഫി ഒരു 10-20 22 ഭാഗമാണ് പുട്ടുകച്ചവടമൊക്കെ കാസറ്റ് ഇറങ്ങിയിട്ടുള്ളത് അല്ലേ? 6 അത് മാത്രല്ല, ആ സമയത്ത് ഒരു ഓണത്തിന് 10 കാസറ്റ് ഇറങ്ങും. ഇതിലെല്ലാത്തിലും പ്രതിഭട്ടനാണ് പാടിക്കൊണ്ടിരിക്കുന്നത്. പ്രതിഭയുടെ ഇതിനിടയിൽ അഭിനയത്തിൽ എന്തൊക്കെയോ പലയിടത്തും കണ്ടിട്ടുണ്ടല്ലോ പ്രതിഭയുടെ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട് അല്ലേ? ഞാന് പ്രഭുവിന്റെ മക്കൾ എന്ന് പറഞ്ഞ സിനിമ, നേരത്തെ അദ്ദേഹം എന്ന വിദ്യാഹം എന്ന് പറഞ്ഞ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ 2-3 സിനിമ ഇപ്പൊ ചെയ്യുന്നുണ്ട് അല്ല. ഈ
അല്ലെങ്കിൽ ഇവരെന്നെ തിരിച്ചറിഞ്ഞേനെ എന്ന് പറഞ്ഞപ്പോ ഞാൻ പ്രദീപന്റെ കഥ പറയാം. പ്രദീപന്റെ വ്യത്യസ്തനായ ഒരു ബാർബറാം ബാലൻ ഹിറ്റായിട്ട് നിൽക്കുന്ന സമയം പ്രദീപന്റെ ഒരു ആരാധകനുണ്ടായി. കുറെ ആരാധകരുണ്ട്. അതിലൊരുത്തൻ കുറച്ചുകൂടെ ഫോൺ നമ്പറും വിളിയും ഒക്കെ കൂട്ടി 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 ഒരു ആരാധനയിൽ നിന്നും അതൊരു ആത്മബന്ധത്തിലേക്ക് വളർത്തിയെടുക്കാൻ അവന് സാധിച്ചു. പ്രദീപേട്ടനെ ഇടയ്ക്ക് വിളിക്കും, ചേട്ടാ അതാണ് ഇതാണ് കാര്യം, ഇവൻ അവസാന ദിവസം വിളിച്ചു എന്റെ പെങ്ങളുടെ കല്യാണമാണ്, പ്രദീപേട്ടൻ വരണം. അത് വന്നപ്പം പുള്ളി ഇപ്പോഴേ തലവലിക്കുന്ന കണ്ടു. പുള്ളിയുടെ നല്ല മനസ്സിന് പുള്ളി പെങ്ങളുടെ കല്യാണമല്ലേ എന്നോർത്ത് പോവാന്ന് പറഞ്ഞ് പുള്ളി വണ്ടി ഓടിച്ച് ചേർത്തലയ്ക്ക് അപ്പുറത്ത് ഉൾപ്രദേശത്ത് ഒരു സ്ഥലത്ത് പോയി. അവിടെ ഇനി വണ്ടി പോവില്ല എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് വണ്ടി നിർത്തിയിട്ട് നല്ല ചെളിയുള്ളൊരു വഴി കൂടെ മഴ എന്ന് പറഞ്ഞാൽ കൊടും മഴയത്ത് ഒരു വീട്ടിൽ പോയി. അങ്ങനെ വീട്ടിൽ പോയിട്ടപ്പോൾ ഇവൻ ഭയങ്കര ആരാധകനാണ്, പ്രദീപേട്ടൻ പാട്ടുകാരനാണ്, അവർക്ക് അത്ര മുഖപരിചയമില്ല. പ്രദീപേട്ടനെ കൊണ്ടുവന്നിട്ട് ഇവനാ വീട്ടിൽ പോയിട്ട് പെണ്ണിൻ്റെ ചെറുക്കനുണ്ട്, ആരാ വന്നേ നോക്കിയേ പുള്ളി, ആരാ ഇവിടുന്ന് പ്രദീപ് വെള്ളിരുത്തി, ആരാ പുള്ളി പാട്ടുകാരനാ, ഇവരെ ഒന്നും നമ്മൾ വിളിച്ചിട്ടില്ലല്ലോ എന്നൊരു ചോദ്യം കേട്ടോ. സംഗതിനറിയോ, ഇവൻ പെങ്ങളെ പോലെ കാണുന്നത്ര അയലോക്കത്തെ കല്യാണോ അത്, അവന്റെ സ്വന്തം പെങ്ങള് പോലും ഇല്ല. ഇവന് പ്രദീപേട്ടനെ അവന്റെ നാട്ടിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അപ്പുറത്തെ വീട്ടിലെ പെണ്ണിന്റെ കല്യാണത്തിന് സ്വന്തം പെങ്ങളെ പോലെ കണ്ട് വിളിച്ച് കൊണ്ടുപോയ കല്യാണത്തിന് പോയ ആളാണ് ഇവിടെ നിന്നിട്ട്. പിന്നെ അതിൽ വേറെ തമാശ എന്ന് വെച്ചാല് വൈഫ് എന്റെ അടുത്ത് പറഞ്ഞു, ഒരാരാധകന്റെ കല്യാണമല്ല, ഞാൻ എന്തിനാ വരണേ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അങ്ങനെയല്ല, അവൻ വെറുതെ ഒരു ആരാധകനല്ല അവൻ, എൻ്റെ ആത്മം ഇത്രമാണ് അവൻ എന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോയിട്ട് എൻ്റെ വൈഫ് എന്നെ ഇങ്ങോട്ട് തിരിച്ചു പോരുമ്പോൾ പറഞ്ഞ ചീത്തയുണ്ടല്ല. നിങ്ങൾ ഭാര്യയും കൂട്ടി പോയി അല്ലേ? ആ ഒന്ന് ആലോചിച്ച് നോക്ക്, ഇതൊക്കെ ഒറ്റയ്ക്ക് പോയി മേടിച്ചു കൂട്ടണ്ടേ, ഭാര്യയും കൊണ്ട് പോയിട്ട് ചെളിയിൽ ആരാ. ഇപ്പൊ ഏറ്റവും പുതിയ പാട്ട് ഏതാ പ്രതിവട്ടം ചെയ്തു വെച്ചേക്കുന്നത്? സിനിമ ഇപ്പൊ ഈ ലാസ്റ്റ് ചെയ്തത് സ്വപ്ന സുന്ദരി, പിന്നെ കാശിമുല്ല എന്ന് പറഞ്ഞ സിനിമയിൽ പാടിയിട്ടുണ്ട്, പിന്നെ ഒരു പേരിടാത്ത സിനിമയ്ക്കും പുതുതായിട്ട് പാടി. നമുക്ക് വേണ്ടി ഇപ്പൊ സിനിമാ പാട്ട്. നീ എൻ്റെ ഉള്ളിൽ പണ്ടേ കൂടൊന്നു കൂട്ടിയതല്ലേ, പോകാനൊരു നിഴലാ മഴയിൽ വെയിലിൽ പിറകയലയും, എന്നെ കണ്ടാൽ എന്തിനി കള്ളക്കോപം പൊന്നി പിടിവഴുതണ കന്നിപ്പൂമീനേ, നീയില്ലാതെ ജീവിതം വേണ്ട പെണ്ണെ വേണ്ട, മറുപകുതിയിലെന്നും നീയല്ലേ. ഓടിപ്പോകും കാറ്റിലെ പൊടിമുഴനാദരാര, തനിച്ചാക്കിടല്ലേ ഇങ്ങനെ, ഞാനും നീയും ചേർന്നാൽ പാലും തേനും പോലെ മധുരിതമായി ഇളകിയൊഴുകും ഒരു പുഴയാൽ നിറയും ഇവിടെ നീയില്ലാതെ ജീവിതം വേണ്ട പെണ്ണെ വേണ്ട, മറുപകുതിയിലെന്നും നീയല്ലേ, മറുപകുതിയിലെന്നും നീയല്ലേ. കഴിഞ്ഞ കുറേയധികം നാളുകളിൽ തമാശ പാട്ടുകളിലൂടെ നമ്മളെ ചിരിപ്പിച്ച, സിനിമാ ഗാനങ്ങളിലൂടെ നമ്മളെ അത്ഭുതപ്പെടുത്തിയ പ്രിയ സുഹൃത്തും സഹപ്രവർത്തകനും സഹോദരനുമൊക്കെയായ പ്രദീപേട്ടൻ, അദ്ദേഹം ഫണ്ട്സ് അപ്പോൺ എ ടൈമിൻ്റെ ഈ വേദിയിൽ വന്നതിന് അദ്ദേഹത്തോടുള്ള നന്ദി ഈ അവസരത്തിൽ നമ്മളുടെ എല്ലാവരുടെയും പേര് അറിയിക്കുകയാണ്. ഒപ്പം ഞങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ഒരു ചെറിയ ആദരവ് പ്രദീപേട്ടന് ഈ അവസരത്തിൽ തരികയാണ്. അത് ഏറ്റുവാങ്ങണമെന്ന് അഭ്യർത്ഥിക്കുന്നു.